ഫസ്റ്റ് ഹാഫ് ഒരു സ്ലോ പേസിലാണ് പോണത്. സെക്കൻഡ് ഹാഫ് നന്നായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മലയാള സാന്നിധ്യമായിട്ട് നീരജും സിദ്ദീഖും നന്നായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗ്യാങ്സ്റ്റർ മൂവിയാണ്, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗ്യാങ്സ്റ്റർ മൂവിയാണ്. ചിമ്പു വളരെ നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രതീക്ഷ നൽകുന്നത് ഗൗതം മേനോനും ചിമ്പുവും കെ ആർ റഹ്മാൻ്റെ ആ ഒരു കോംബോയാണ്. ഫസ്റ്റ് തുടക്കം തൊട്ട് എൻട്രി അടിപൊളിയായിരുന്നു. ചിമ്പുവിൻ്റെ ട്രാൻസ്ഫോർമേഷൻ ബോഡി ലാംഗ്വേജ് ഒക്കെ ഭയങ്കര നൈസ് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞാല് പുള്ളിയുടെ വോയിസ് ഓവറിന്റെ ഒരു പരിപാടി ഉണ്ടല്ലോ ഗൗതം മേനോന്റെ, വോയിസ് ഓവർ ഇല്ലാത്തൊരു വലിയ ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. ക്ലാസ് കുറവാണ്, രണ്ട് അഭിനയ ബോഡി സൂപ്പർ അടിപൊളിയായിട്ടുണ്ട്. സിമ്പു സൂപ്പർ ബോഡി നായികോളം രണ്ട് അഭിനയെന്തായാലും അടിപൊളി ബോഡി ലാംഗ്വേജ് എങ്ങനെയായിരുന്നു ക്ലാസ് പഠനം മാസവും അത്യാവശ്യം ഫൈറ്റ് കാര്യങ്ങളുണ്ട്. കേരള മ്യൂസിയം അടിപൊളി തൃപ്തിയായിക്കോളം. ഫിലിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് അധികം പ്രതീക്ഷ ഇല്ലാതെ വന്നൊരു പടമാണ് സത്യം. അത് കാണണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് പടം തുടരെ ഇറങ്ങിയത് അത്ര ഓക്കെ അല്ലാത്തൊരു മൂവീസായിരുന്നു. ബട്ട് ഇത് കണ്ടപ്പോൾ ശേഷം എനിക്കൊരു ചെറിയ പ്രതീക്ഷ തോന്നി, ഒരു എന്തെങ്കിലും ഉണ്ടാവും കഥയിൽ എന്തെങ്കിലും ഉണ്ടാവും. വന്ന് കണ്ടപ്പോൾ നോർമൽ ഇതിൽ എക്സ്പെഷ്യലി എടുത്തു പറയാൻ തന്നെ ചിമ്പുവിൻ്റെ പെർഫോമൻസാണ്. അത് കാണണം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടറായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ എടുത്തു പറയേണ്ട പിന്നെ വേറൊരാൾ തന്നെ മലയാളത്തിൽ നീരജ് മാധവ് ഉണ്ട്, സിദ്ദിഖൊക്കെ ഉണ്ട്. അവർ അതിൽ ഇത് മലയാളി ആയിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ അത് നായകൻ്റെ പെർഫോമൻസ് എല്ലാം വളരെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അല്ലേ, താല്പര്യമില്ല, നല്ല പടം, ഗൗതമേനോന്റെ പടമല്ലേ. ഫിലിം ഒരു ക്ലാസ് മൂവിയാണ്. എന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫ് ഒരു സ്ലോ പേസിൽ വന്നിട്ട് സെക്കൻഡ് ഹാഫ് വന്ന് ഭയങ്കര ഗ്രിപ്പിംഗ് ആണ്. മെയിൻ പാർട്ട് മ്യൂസിക് ആണ്. റഹ്മാൻ ഒരു കറക്റ്റ് ഒരു ഡയറക്ടറിന് കിട്ടിയ ഒരു മാജിക് ആയിരിക്കും മ്യൂസിക്. മ്യൂസിക് എന്ന് വെച്ചാൽ പടം വേറെ ലെവലിലേക്ക് എത്തിക്കുന്ന എല്ലാം മ്യൂസിക്കാണ്. എല്ലാവരും പെർഫോമൻസ് ആയാലും ഒരു പ്രൊഫഷണൽ കില്ലറായിട്ട് വന്നാലും വന്ന ആളായാലും എല്ലാവരും നല്ല രീതിയിൽ പോയി. മലയാളി സുമേൽ, നീരജ്, സിദ്ദിഖ് അവരെല്ലാം, സിദ്ദിഖ് റോളെല്ലാം സ്ക്രീൻ പ്രസൻസ് ഭയങ്കര അടിപൊളിയായിരുന്നു. ഒരു ക്ലാസ് മൂവി, ഒരു ഗ്യാങ്സ്റ്റർ മ്യൂസിക്കൽ ഡ്രാമ ആ ഒരു ജേണലിൽ വരുന്നത്.